ആലവ് സോപ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന തുമ്പ എന്ന ഔഷധ സസ്യത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനെ ചിത്രപത്രിക എന്നും ദ്രോണപുഷ്പി എന്നും വൈറ്റ് ഡെഡ് നിറ്റിൽ എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഈ സസ്യത്തിൻ്റെ എല്ലാ ഭാഗത്തിനും ഔഷധമൂല്യം ഉള്ളതുകൊണ്ട് തന്നെ നാട്ടുവൈദ്യത്തിൽ ഇത് പല ചികിത്സയ്ക്കായി ഉപയോഗിച്ചു വരുന്നുണ്ട്. മലബന്ധം അകറ്റുവാനും വിട്ടുമാറാത്ത ചുമ മാറുവാനെല്ലാം തന്നെ ഇതിൻ്റെ പൂക്കൾ ഉപയോഗിച്ച് വരുന്നു. പിന്നെ ഇതൊരു അണുനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ജലദോഷം മാറുവാനായിട്ട് ഈ പൂക്കൾ തേനിൻ്റെ ഒപ്പം അരച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. വാദത്തിനും സോറിയാസിസിനും അതുപോലെ പലതരത്തിലും തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ ഉള്ളൊരു മരുന്നായിട്ട് ഇതിൻ്റെ ഇലയുടെ നീര് ഉപയോഗിക്കുന്നുണ്ട്. വാദം, സോറിയാസിസ്, തൊലിപ്പുറത്തുണ്ടാകുന്ന പലതരത്തിലുള്ള അസുഖങ്ങൾ ഇതിനെല്ലാം തന്നെ പരിഹാരമായിട്ട് ഇതിൻ്റെ ഇലയുടെ നീര് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ത്യ കൂടാതെ തന്നെ ഫിലിപ്പൈൻസ്, പിന്നെ മോറിഷ്യസ്, ജാവ ഐലൻഡ്, പിന്നെ അതുപോലെ തന്നെ ഏഷ്യയുടെ പല ഭാഗങ്ങളിലും ആഫ്രിക്കയിലെല്ലാം തന്നെ നമുക്ക് ഈ സസ്യത്തിനെ കാണാൻ സാധിക്കും. ഇതിൽ ധാരാളം പോഷക ഗുണങ്ങളും അതുപോലെ തന്നെ പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും അവരുടെ ദൈനംദിന ആഹാരത്തിൽ ഈ ഒരു സസ്യവും ഉൾപ്പെടുത്താറുണ്ട്. 2017 നടത്തിയ ഒരു പഠനപ്രകാരം ഈ സസ്യം രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. തുമ്പയെക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി.